തനിമ ഫാം ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു നിമിഷ, ഞാനിവിടെ അഗ്രി ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ചക്കകടി കുടുംബത്തിൽപ്പെട്ട ഒരു ഇനം ചക്കയായ സൂപ്പർ ഏർലി ജാക്ക് ഫ്രൂട്ടിനെ കുറിച്ചാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ് ജന്മദേശം. കേരളത്തിലോട്ട് വന്നത് വിയറ്റ്നാമിൽ നിന്നായതുകൊണ്ട് ഇതിനെ വിയറ്റ്നാം സൂപ്പർ ഏർലി ജാക്ക് ഫ്രൂട്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരു വർഷത്തിൽ 2 തവണ കായ്ഫലം തരുന്നു. ശരിയായ രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ 18 മാസത്തിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ചക്കകളെ പോലെ തന്നെ ചക്ക വരട്ടി, ചക്കപ്പുഴുക്ക്, ചക്കപ്പായസം എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. കൈത്തടികളിലാണ് കൂടുതലായും ചക്കകൾ കായ്ക്കപ്പെടുന്നത്. ഇതിന് അതിവിസ്തീർണമായിട്ടുള്ള പ്രദേശമൊന്നും ആവശ്യമില്ല. ചെറിയൊരു സ്ഥലത്തിന് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ചക്കയുടെ മറ്റു വെറൈറ്റീസുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.